കൊട്ടിയൂരിൽ പെരുമാൾക്ക് ഇളനീരാട്ടം. കുന്നുപോലെ കൂട്ടിയ ഇളനീർ വെട്ടി സ്വർണ്ണക്കുടങ്ങളിൽ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്തു. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ സുപ്രധാനമായ സവിശേഷതയാണ് ഇളനീരാട്ടം. വ്യാഴാഴ്ച പുലർച്ചെ നടന്ന ഇളനീരാട്ടം ദർശിക്കാൻ ലക്ഷക്കണക്കിന് ഭക്തർ ക്ഷേത്രസന്നിധിയിൽ ഉറക്കമില്ലാതെയാണ് കാത്തിരുന്നത്. വെട്ടിയെറിയുന്ന ഇളനീർ പ്രസാദമായി പിടിച്ചെടുക്കാൻ ആയിരക്കണക്കിന് ഭക്തർ തിരുവഞ്ചിറയിൽ തിരക്ക് കൂട്ടി. ഇളനീരാട്ടത്തിന് മുന്നോടിയായി ക്ഷേത്രത്തിൽ ആദിവാസി സ്ഥാനികനും സംഘവും എത്തി. ഈ സംഘം കോവിലകം കയ്യാലയിൽ കയറി തീണ്ടി അവിടെ ആക്രമണം നടത്തി. ഇത് കൊട്ടിയൂരിലെ ആചാരമാണ്. തുടർന്ന് കയ്യിൽ കിട്ടിയ സാധനങ്ങളെല്ലാം എടുത്താണ് ആദിവാസി സംഘം മടങ്ങിയത്. തുടർന്നാണ് ഇളനീർ വെപ്പ് ചടങ്ങുകൾ തുടങ്ങിയത്. ഇവർക്ക് മുന്നിലായി തിരുവഞ്ചിറ കടന്ന് കിഴക്കേ തിരുനടയിൽ എത്തിയ ദൈവം ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിച്ചെത്തിയ വാൾ വണങ്ങി. അരിയും കളഭവും ദക്ഷിണയായി സ്വീകരിച്ച് മടങ്ങി. ശേഷം രാശി വിളിച്ച് പെരുമാൾക്ക് ഇളനീരാട്ടം ആരംഭിച്ചു. രാത്രി കൊട്ടേരിക്കാവിൽ നിന്ന് മുത്തപ്പൻ ദൈവം വന്ന് ദക്ഷിണ വാങ്ങി മടങ്ങിയതിനു ശേഷമാണ് പെരുമാൾക്ക് ഇളനീരഭിഷേകം നടത്തിയത്. രാത്രി കിരാതമൂർത്തി വേഷത്തിൽ പുറങ്കലയനെത്തി. ഉഷക്കാമ്പ്രം സ്ഥാനികന്റെ കാർമ്മികത്വത്തിലാണ് ഇളനീരാട്ടം നടത്തിയത്. ജലം ശേഖരിച്ചതിന് ശേഷമുള്ള ഇളനീരുകൾ ഭക്തർക്ക് പ്രസാദമായി നൽകി. കിഴക്കേ നടയിൽ തിരുവഞ്ചിറയിൽ സമർപ്പിക്കപ്പെട്ട ഇളനീർ കാര്യത്ത് കൈക്കോളന്റെ നേതൃത്വത്തിലാണ് അഭിഷേകത്തിനു വേണ്ടി ചെത്തിയൊരുക്കിയത്. മുഖം ചെത്തി ഇളനീർ മണിത്തറയിൽ കൂട്ടിയിട്ടു. ഈ ഇളനീർ രാത്രിയിൽ ശ്രീകോവിലിനുള്ളിലേക്ക് മാറ്റി. ഇവിടെ നിന്ന് എടുത്താണ് അഭിഷേകം നടത്തിയത്. ഇളനീർ കൊത്തി ജലം, സ്വർണം, വെള്ളി പാത്രങ്ങളിൽ നിറച്ച് മണിത്തറയിലെ സ്വയംഭൂ വിഗ്രഹത്തിൽ സമർപ്പിച്ചതോടെ 45 ദിവസം ഭക്തർ നൂറ്റ കഠിനവ്രതം പരിസമാപ്തിയിലെത്തുകയായി. സതീദേവിയുടെ വിയോഗത്തിനെ തുടർന്ന് ഉഗ്രകോപിയായ ശൈവസ്ഥാനമാണ് കൊട്ടിയൂർ സ്വയംഭൂ. അവിടെ ശൈവ സാന്ത്വനം നടത്താനാണ് വൈശാഖ മഹോത്സവ പൂജകൾ. ആദ്യം സ്വയംഭൂമിയിൽ നറുനെയ് അഭിഷേകം നടത്തി. ക്വിന്റൽ കണക്കിന് നറുനെയ്യാണ് ഇതിനായി അഭിഷേകം ചെയ്തത്. തുടർന്ന് ഇപ്പോൾ 10,000 കണക്കിന് ഇളനീരുകൾ അഭിഷേകം ചെയ്തു. ശൈവകോപം മാറുന്നതോടെ പ്രകൃതിയിൽ പോലും മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് ഹിന്ദു വിശ്വാസം. ന്യൂസ് ഡെസ്ക് കർമാനസ്. അങ്ങോട്ട് മാറി നിൽക്കേ. ഗോവിന്ദ ഹരി ഗോവിന്ദ.